അടിയാള പെണ്ണ് പടച്ചോറ് തിന്നു തിരുമേനി അവളെ കൈക്കൊണ്ടൂട്ടി. കാറ്റിനുണ്ടോ ഇതുപോലെ വേഗം, അതുപോലെ പരന്നു വാർത്ത നാട്ടിൽ. നാട്ടുകൂട്ടം കൂടി ശിക്ഷാവിധിയും ക്രൂരമായി പിന്നെ നടന്നു. അടിയാള പെണ്ണിനെ ഊട്ടിയ പുണ്യത്തെ ഭ്രഷ്ട് കൽപ്പിച്ച് ഊര് വിലക്കി. പടച്ചോറ് തിന്നൊരാവായിൽ മൺചോറ് നിറയ്ക്കാൻ കൽപ്പനയായി. മനുഷ്യത്വം മരവിച്ച നാട്ടിൽ കരിന്തിരി പോൽ കെട്ട ജന്മങ്ങൾ ഒന്നെതിർക്കാൻ പോലുമാകാതെ നിൽക്കുമ്പോൾ കാപട്യമറിയാത്ത പിഞ്ചു കുഞ്ഞിൻ വായിൽ നിറച്ചവർ മൺചോറ്. അലറിക്കരയുന്ന ചാമന്റെ ചീരുന്റെ മുന്നിലായി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. ചേതനയറ്റൊര പൈതലിനെ കണ്ണു തുറക്കാതറിയല്ലുരമ്മേ നിൻ പടച്ചോറ് എൻ കുഞ്ഞിന് കൊലച്ചോറാക്കി നീ മാറ്റിയില്ലേ. നീയും ഒരമ്മയല്ലേ, ഒരമ്മതൻ വേദന അറിയയില്ലേ. ചീരുതൻ വാക്കിൻ കൊള്ളലേറ്റ് പൊൻകതിർ പാടങ്ങൾ കരിഞ്ഞുണങ്ങി. നട്ടുച്ച പോലും ഇരുട്ടിലായി പരിഭ്രാന്തരായി മേലാളരും പ്രായശ്ചിത്തം ചൊല്ലി മാപ്പിരന്നു. ദേവിതൻ തിരുനടമുമ്പിലായി കുഞ്ഞിക്കാളിക്ക് പീഠമേകി. അടിയാത്തിക്കല്ലെന്നു പേരുമിട്ടു, അടിയാത്തിക്കല്ലെന്നു പേരുമിട്ടു. അടിയാത്തിക്കല്ലിൽ കുങ്കുമം ചാർത്തുമ്പോൾ ഭൂതകാലം തിരശീല നീക്കും. കെട്ടകാലം മുന്നിൽ തിരിതെളിയും. ആ കുഞ്ഞിക്കരച്ചിലിൽ നെഞ്ചു പൊള്ളും. ഇന്നു